കിളിവാതിൽ മലയാളം മിഷൻ പഠന കേന്ദ്രങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അവതരിപ്പിക്കുന്ന പ്രത്യേക പരിപാടി. കിളിവാതിലിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിലെ വിജയികളുടെ കാവ്യാലാപനം കേൾക്കാം. ആദ്യം ജൂനിയർ തലത്തിൽ 1ാം സ്ഥാനം നേടിയ ദുബായ് ചാപ്റ്ററിലെ മാധവ് അശോകിന്റെ കാവ്യാലാപനം. എല്ലാവർക്കും നമസ്കാരം. ഈയിടെ അന്തരിച്ച പ്രശസ്ത കവയിത്രി ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ മലമുകളിലിരിക്കെ എന്ന കവിതയിൽ നിന്നും ഏതാനും വരികളാണ് ഞാൻ ഇന്ന് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനു വേണ്ടി എന്നും നിലകൊണ്ട ടീച്ചറുടെ ഒട്ടുമിക്ക കവിതകളിലും എന്ന പോലെ ഈ കവിതയിലും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധം നമുക്ക് കാണാം. മലമുകളിലിരിക്കെ. മലമുകളിലിരിക്കെ കൂട്ടിന് കുളിർക്കാറ്റും കിളികളുമല്ലോ, തെളിമഞ്ഞു പുതറ്റുമിനുമോരിളവയിലിൻ കളിച്ചിരിയല്ലോ, അരുമയുടിൻ കാൽക്കലുതുങ്ങും കരിയെഴുതിയ പൂക്കളുമല്ലോ, അരികത്തെ പൊന്തയിൽ വീടുള്ളൊരു കിളിതൻ പേടിയുമല്ലോ, അകലത്തു മഴക്കാർ മൂടും മലനിരയും താഴെ കടലായി വിടർന്നു കിടക്കും പടവുകൾ തൻ പച്ചയുമല്ലോ, പുതുമഴയിൽ മതം കൊണ്ടിളകും പുഴയുടെ സംഗീതവുമല്ലോ, മലമുകളിലിരിക്കെ കൂട്ടിന് മിഴിനിറയെ പുലരിയുമഴകും നിഴലോടും മേട്ടുകളും പൂങ്കിളി പാടും പാടലുമല്ലോ, ഇന്നീ ഇളവയിലൊളി പകരും കൺമങ്ങും ലഹരിയിൽ നീളെ താഴത്തു ചിലന്തി വളയ്ക്കും പാഴ്വലയും വെള്ളിക്കിണ്ണം തരിമുത്തു നിറച്ചു തിളങ്ങും സ്ഫടികത്തിൻ പുലരിക്കിണ്ണം, മലമുകളിലിരിക്കയറിഞ്ഞേൻ കരിപുകയും ചൂടുതിരക്കും നഗരത്തിൻ പൊയ്മുഖവും ഞാൻ അകലത്തിലെറിഞ്ഞു കളഞ്ഞേൻ, മലമുകളിലിരിക്കെ ചൂഴേ കവിതകൾ തൻ ചിറകടി കേൾക്കെ അറിയാതെ ഒളിച്ചേ വയ്ക്കും ചിറകുകൾ ഞാൻ വീണ്ടും അണിഞ്ഞേൻ, അറിയാതെ ഒളിച്ചേ വയ്ക്കും ചിറകുകൾ ഞാൻ വീണ്ടും അണിഞ്ഞേൻ, ഇവ മാത്രം പാലു ചുരത്തും മലമുടിയും കുളിർനീരൊലിയും വെയിൽ പൂശും തുമ്പിക്കതിരുകൾ ചുഴലും തെളിമഞ്ഞപ്പൂവും അകലത്തു ഹരൻ കുടികൊള്ളും മലമുടിയിൽ മടിച്ചേ നിൽക്കും വിളറിയ പൊൻതിങ്കൾ കലയും അറിയാത്തൊരു മലരിൻ മണവും ഒരു ഗാനം മൂളും ഞാനും ഒരു ഗാനം മൂളും ഞാനും. നന്ദി, നമസ്കാരം. സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിൽ 2ാം സ്ഥാനം നേടിയ ഫുജീറ ചാപ്റ്ററിൽ നിന്നുള്ള കൃപ നിഷ മുരളിയുടെ കാവ്യാലാപനം. ഭാരതീയ സ്ത്രീത്വത്തിന്റെ ആത്മനൊമ്പരങ്ങളുടെ ആവിഷ്കാരം
മലയാളത്തിന്റെ പ്രശസ്ത കവയത്രി ശ്രീമതി സുബ്രഹ്മണ്യ അമ്മയുടെ എന്തു പറ്റി നമുക്ക് എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം മായയോ, വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ, കുനിഞ്ഞു നോക്കവേ കുഞ്ഞുമുഖമൊന്ന് വിരിഞ്ഞ കണ്ണിണയിൽ കണ്ണുനീർ കൈകൾ പൊക്കുന്നു ദീനദീനമായി. എടുക്കാമോ കരം നീട്ടി നീ വിളിക്കുന്നു തങ്കമേ, നിനക്കു പേടിയില്ലെന്നോ പിശാചുക്കളെ ഞങ്ങളെ എടുക്കാം മെല്ലെ നോവിക്കൊല്ലിതിനെ പൈതലല്ലയോ. കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ വരും, ഇത് താൻ കാലഘട്ടത്തിൻ കാഴ്ച. സാക്ഷരരേഖതൻ ശതമാനം 100-ൽ മുട്ടിക്കഴിഞ്ഞു നമ്മൾ മാനികൾ. പെണ്ണാണ് നഗ്നമാണല്ലോ കുഞ്ഞുമേനിയറുമ്പുകൾ വന്നു മുട്ടുന്നിതക്ഷമം. എന്തു പറ്റിവൾക്കെന്നോ വാക്കെല്ലാം അസ്തമിക്കണം, തൊണ്ട പൊട്ടു മലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം. എന്തു പറ്റിവൾക്ക് എന്തു പറ്റിവൾക്ക്, കൊടുങ്കാറ്റ് കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വായ് പിളർക്കുന്നു, കവിളോ കാർന്നു തിന്ന പോൽ. നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീളിച്ച പോറലായ നഖക്ഷതങ്ങൾ, ചെഞ്ചോരി വായിൽ പല്ലാണ പാടുകൾ. വെളുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ. സൂര്യ ഹേ കർമ്മ സാക്ഷി കാണുക കാണുക, കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടത് നിങ്ങളെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞവർ. ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേ എന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളൂ, പിച്ച നിന്നതേയുള്ളൂ. തെല്ലിട വരുന്നേയുള്ളതിപ്പല്ലു തെളിഞ്ഞിട്ടില്ല, തിങ്കളെ മലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം. ഇവൾക്കറിയാം അമ്മതൻ പാട്ടിൻ തേനും താരാട്ടുതാളവും, അറിയാം അച്ഛന്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും. മറ്റൊന്നും അറിയില്ലിവൾ, ഇവളെ മട്ടിലറിയാൻ കാമത്തിൻ പിളർന്നാവിനെ, കാമത്തിൻ നനവാർത്തയെ. ഒരു നോക്കു പ്രപഞ്ചത്തെ കണ്ടോടി മറയുന്നവൾ, എടുക്കാനിപ്പോഴും കുഞ്ഞി കൈകൾ പൊക്കിപ്പിടിച്ചവൾ. നൊന്തു നൊന്തു ഞരങ്ങുന്നു തളർന്നവൾ, തളർന്നവൾ പതുക്കെ ചത്തിടുന്നവൾ. ഇരുൾ മാറ്റും സൂര്യ നിന്റെ വിരലിങ്ങോട്ടു നീട്ടുക, ഇവളെ പാവനീച്ചാവും പൂവിനെ തൊട്ടുറക്കുക, നോവു മാറ്റിക്കൊടുക്കുക. ഇവൾ പൊയ്ക്കോട്ടെ ഇവൾ പൊയ്ക്കോട്ടെ, പോവും മുമ്പോമനെ കണ്ടുപോയി ഞാൻ, കണ്ടു ഞെട്ടിത്തെറിച്ചു ഞാൻ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൻ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ. അമ്മിഞ്ഞ നുകരും ചുണ്ടാൻ നിശബ്ദമിടിവെട്ടുപോൽ, കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ, നീ ശപിക്കുന്നു ഞങ്ങളെ. നന്ദി. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. എൻ്റെ പേര് സുമേഷ്. ഞാൻ വയനാട് ജില്ലയിൽ മെന്റർ ടീച്ചറായി ജോലി ചെയ്യുകയാണ്. ഗോത്രബന്ധു പദ്ധതി വഴി ഗോത്രഭാഷയിൽ അധ്യാപനം നടത്താൻ കഴിയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഗോത്രവിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഗോത്രഭാഷയിലൂടെ പഠനം നടത്താനുള്ള പദ്ധതിയാണ് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ ഗോത്രബന്ധു പദ്ധതി. ഈ പദ്ധതിയിലൂടെ അധ്യാപക യോഗ്യതയുള്ള പട്ടികവർഗ യുവതീ യുവാക്കളെ സ്കൂളുകളിൽ നിയമിച്ചുകൊണ്ട് ഗോത്രഭാഷയിലൂടെ പഠനം സാധ്യമാക്കുന്നതിനും അഭ്യസ്തവിദ്യരായ പട്ടികവർഗക്കാർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനും കഴിയുന്നു. വയനാട്, അട്ടപ്പാടി എന്നീ സ്ഥലങ്ങളിൽ ഈ പദ്ധതി പ്രകാരം മെന്റർ ടീച്ചർമാരായി യുവതീ യുവാക്കൾ ഇപ്പോൾ ജോലി ചെയ്തു വരുന്നു. ഉടൻ തന്നെ മറ്റു ജില്ലകളിൽ കൂടി ഗോത്രബന്ധു പദ്ധതി വ്യാപിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ്. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. കിളിവാതിലിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിലെ വിജയികളുടെ കാവ്യാലാപനം കേൾക്കാം. മൂന്നാം സമ്മാനത്തിന് അർഹമായ ഗോവ ചാപ്റ്ററിലെ ദക്ഷ് ധാർമിക്. നമസ്കാരം. ഇന്ന് ഞാനിവിടെ ആലപിക്കാൻ പോകുന്നത് സുഗതകുമാരി ടീച്ചറുടെ ഇനി ഈ മനസ്സിൽ കവിതയില്ല എന്ന കവിതയാണ്. ഇനി ഈ മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി മനസ്സിൽ കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. ഇനി മനസ്സിൽ കവിതയില്ല, അഴകില്ല, പൂപോൽ നിലാവ് തൂകാൻ അനുരാഗമില്ല, കണ്ണീരുമില്ല, വിരഹവും ഭീതിയും സ്നേഹമോഹങ്ങളും വ്യഥയും പരാതിയും തീരെയില്ല. ഇനി മനസ്സിൽ കവിതയില്ല, ഇരുളും മനസ്സിലിന്നോണമില്ല, ചിരിയില്ല, കളിയില്ല, ചിറകുമില്ല. മലർ തേടിയോടും മലഞ്ചെരിവിൽ തണൽ വീശി നിന്ന തേന്മാവുമില്ല. തറവാട്ടുമുറ്റത്തു പൂക്കളവും നിറതിരിട്ട നിലവിളക്കും ചാഞ്ഞോരിലഞ്ഞിതൻ താണകുമ്പത്താടുമൂഞ്ഞാലുമേതോ തണുത്ത പാട്ടും അൻപിയന്നേരി മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പുന്നനുത്ത ചോറും ഒരു വെള്ളക്കുത്തിലൊലിച്ചു പോകെ ഒരു കാലഘട്ടം മിഴിയടക്കെ ഇരുളും മനസ്സിലിന്നോണമില്ല. ഇനി മനസ്സിൽ കവിതയില്ല, ഇനി മനസ്സിലെന്തുള്ളതെന്നോ, ഇനി മനസ്സിലെന്തുള്ളതെന്നോ. കനിവിൻ്റെ 4-5 തുള്ളി മാത്രം, ഒരു കിണ്ടി വെള്ളവും അതിനുള്ളിലൊരു കൊച്ചു തുളസി കതിരും കിടാവിളക്കും, ഒരു പേടിച്ചാമ്പലും ഇറ്റു കണ്ണീർ വീകിലുടനതിൽ പൊങ്ങും പുകച്ചുരുളും, ഒരു ശബ്ദമില്ലാത്ത നിലവിളിയും മാത്രം. ഇവിടെ എന്നുള്ളിൽ മറ്റൊന്നുമില്ല. കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ, കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ, വെറും കരവുമായി പോകൂ, തിരിച്ചു പോകൂ, തിരിച്ചു പോകൂ. മനസ്സിൽ കവിതയല്ല, ഇനി മനസ്സിൽ കവിതയില്ല. കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ,
കരവുമായി പോകൂ, തിരിച്ചു പോകൂ. നന്ദി. ഖത്തർ ചാപ്റ്ററിൽ നിന്നും അവനി. ബഹുമാനിയരെ, ഏവർക്കും എന്റെ സാദര നമസ്കാരം. കാലയവനിക്ക് ചുരുൾ മറഞ്ഞ മലയാളത്തിന്റെ സ്വന്തം കവയത്രി സുഗതകുമാരി ടീച്ചർക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് പ്രിയ കവയത്രിയുടെ കൃഷ്ണ നീ എന്നെ അറിയില്ല എന്ന കവിതയിലെ പ്രസക്ത ഭാഗങ്ങളാണ് ഇവിടെ ഞാൻ ആലപിക്കുന്നത്. ഇവിടെ അമ്പാടി തന്നൊരു കോണിലറിയ മൺകുടിലിൽ ഞാൻ മേവും ഒരു പാവം കൃഷ്ണ നീ എന്നെ അറിയില്ല. ശബളമാ പാവാടഞ്ഞുറികൾ ചുഴലാടകൾ കളശിഞ്ചിതം പേകേ അരയിൽ തിളങ്ങുന്ന കൊടുവുമായി മിഴികളിൽ അനുരാഗമഞ്ജനം ചാർത്തി ജലമെടുക്കാനെന്ന മട്ടിൽ ഞാൻ തിരുമുൻപിൽ ഒരു നാളും എത്തിയിട്ടില്ല കൃഷ്ണ നീ എന്നെ അറിയില്ല. ചപലകാലം തിതൻ കുളിരലകളിൽ പാതി മുഴുകി നാണിച്ചു മിഴികൂമ്പി വിറപൂണ്ട കൈ നീട്ടി നിന്നോട് ഞാൻ എന്റെ ഉടയാട വാങ്ങിയിട്ടില്ല കൃഷ്ണ നീ എന്നെ അറിയില്ല. കാടിൻനിരത്തിൽ കടമ്പിന്റെ ചോട്ടിൽ നീയോടക്കുഴൽ വിളിക്കുമ്പോൾ അണിയൽ മുഴുമിക്കാതെ പൊങ്ങി തിളച്ചു പാലൊഴുകി മറിയുന്നതോർക്കാതെ വിടുവേല തീർക്കാതെ ഉടുചേല കിഴിവതും മുടിയഴിവതും കണ്ടിടാതെ കരയുന്ന പൈതലി പുരികം ചുളിക്കുന്ന കണവനെ കണ്ണിലറിയാതെ എല്ലാം മറന്നോടിയെത്തിയിട്ടില്ല ഞാൻ പല്ലവികളൊത്തു നിഞ്ചാരേ കൃഷ്ണ നീ എന്നെ അറിയില്ല. അവരുടെ ചിലമ്പൊച്ച അകലെ മാങ്ങിയിടവേ മിഴി താഴ്ത്തി ഞാൻ തിരികെ വന്നു. എന്റെ ചെറുകുടിലിൽ 100,000 പണികളിൽ എന്റെ ജന്മം ഞാൻ തളച്ചു കൃഷ്ണ നീ എന്നെ അറിയില്ല. നീ നീലചന്ദ്രനായി നടുവിൽ നിൽക്കെ ചുറ്റുമാലോലമാലോലമിളകി ആടി ഉലയും ഗോപസുന്ദരികൾ തൻ ലാസ്യമോടികൾ ഉലാവിയൊഴുകുമ്പോൾ കുസൃതി നിറയും നിന്റെ കുഴൽ വിളിയുടെ മതചുതതാളമുറുമ്പോൾ കിലുകിലെ ചിരി പൊട്ടി ഉണരുന്ന കാൽകളകൾ കലഹമുടിടഞ്ഞു ചിതറുമ്പോൾ തുകിഞ്ഞൊറികൾ പൊന്മേകൾ തരിവളയണിക്കൈകൾ മഴവെള്ളു ചൂഴി വീശുമ്പോൾ അവിടെ ഞാൻ മുടിയഴിഞ്ഞണിമലർ കുലമൊഴിഞ്ഞൊരു നാളുമാടിയിട്ടില്ല കൃഷ്ണ നീ എന്നെ അറിയില്ല. കരയുന്നു ഗോകുലം മുഴുവനും കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരയ്ക്കു പോകുന്നുവത്രേ പൊൽത്തേരുമായി നിന്നെ ആലയിക്കാൻ ക്രൂരനെത്തിങ്ങു
രഥചക്രഘോഷം കുളമ്പൊച്ച ഞാൻ എന്റെ മിഴി പൊക്കി നോക്കിടും നേരം നൃപചിഹ്നമാർന്ന കൊടിയാടുന്ന തീരനി നിറതെങ്ങൾ പോൽ വിളങ്ങുന്നു. കരയുന്നു കൈനീട്ടി ഗോപിമാർ, കേണുമിൻ പിറകെ കുതിക്കുന്നു പൈകൾ. തിരുമിഴികൾ രണ്ടും കലങ്ങിച്ചു വന്നു നീ അവരെ തിരിഞ്ഞു നോക്കുന്നു. ഒരു ശിലാബിംബമായി മാറി ഞാൻ മിണ്ടാതെ കരയാതിരിക്കേ. അറിയില്ല എന്നെ നീയെങ്കിലും കൃഷ്ണ, നിൻജതമെന്റെ കുടിലിന്നു മുന്നിൽ ഒരു മാത്ര നിൽക്കുന്നു. കണ്ണീർ നിറഞ്ഞൊരാമിഴികൾ എന്നീർക്കു ചായുന്നു. കരുണയാലോകി തളർന്നൊരാ ദിവ്യമാം സ്മിതമെനിക്കായി നൽകുന്നു. കൃഷ്ണ, നീ അറിയുമോ എന്നെ? കൃഷ്ണ, നീ അറിയുമോ എന്നെ? നീ അറിയുമോ എന്നെ? നീ അറിയുമോ എന്നെ? നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി, അവിടെയെല്ലാം മലയാളം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹ്യ സുരക്ഷ എന്നിവ ഉറപ്പുവരുത്തുന്നു ഗോത്രവാത്സല്യ നിധി പദ്ധതി. 2017 ആരംഭിച്ച ഈ പദ്ധതിയിലൂടെ സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് പെൺകുട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. ഗോത്രവാത്സല്യ നിധിയിലൂടെ പട്ടികവർഗ വിഭാഗത്തിലെ പെൺകുട്ടികൾക്ക് 10ാം ക്ലാസ് എത്തുന്നതുവരെ ഇൻഷുറൻസ് പ്രീമിയം 4 ഗഡുക്കളായി സർക്കാർ നൽകുകയും 18 വയസ്സ് പൂർത്തിയാകുമ്പോൾ ഇൻഷുറൻസ് കവറേജ് തുക പെൺകുട്ടിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. മാതാപിതാക്കൾ മരണപ്പെട്ടാൽ ഇൻഷുറൻസ് പ്രീമിയമായി 4 ലക്ഷം രൂപ വരെയും അപകടം സംഭവിച്ചാൽ 1 ലക്ഷം രൂപ വരെയും ലഭിക്കും. കൂടാതെ ഈ പദ്ധതി പ്രകാരം പെൺകുട്ടികൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എടുക്കുമ്പോഴും പ്രധാന സ്കൂൾ ക്ലാസുകൾ എത്തുമ്പോഴും രക്ഷിതാക്കൾക്ക് ധനസഹായം ലഭിക്കുന്നു. മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും 5 ലക്ഷം രൂപയിൽ കുറവ് വാർഷിക വരുമാനമുള്ളവരും ആണെങ്കിൽ അവരുടെ മകൾക്ക് ഈ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്യാം. ഗോത്രവാത്സല്യ നിധി, കരുതലിന്റെ നിധി. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം. കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. കിളിവാതിലിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിലെ വിജയികളുടെ കാവ്യാലാപനം കേൾക്കാം. ഡൽഹി ചാപ്റ്ററിലെ അശ്വതി പിള്ള. നമസ്കാരം. മലയാളത്തിന്റെ പ്രിയ കവയിത്രി ശ്രീമതി സുഗതകുമാരി ടീച്ചറിന്റെ ഒറ്റയ്ക്ക് എന്ന കവിതയാണ് ഞാൻ ഇന്ന് ആലപിക്കുന്നത്. ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ, കുറ്റിരുട്ടിൽ കൊടുങ്കാട്ടിലെന്റേതാകും ഒറ്റ മരത്തിൻ ചുവട്ടിൽ. പുറകിലൂടെത്തുന്ന പാമ്പിനെ, കാട്ടാളനെ ഭയം ചെറ്റുമില്ലാതെ മുറക്കെ കരയാതെ ഒറ്റയ്ക്കിരിക്കാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കിതിലെ നടക്കാൻ പഠിച്ചു ഞാൻ. ശക്തമാം നിൻ വലം കയ്യിൽ പിടിക്കാതെ ദുർഘടമേ വഴിത്താരയിലൂടവേ, ലക്ഷ്യമില്ലാതെ കുനിഞ്ഞ ശിരസ്സുമായി ഒറ്റയ്ക്കു പോകാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു പാടാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒപ്പം ചിരിച്ചു കൊണ്ടേറ്റു പാടാൻ കൂട്ടിനാരുമില്ലാതെ, ആർക്കും വേണ്ടിയല്ലാതെ. ഏതോ വ്യതിരതൻ മുന്നിലേകമാം ശബ്ദമായി നിന്നു വിറയ്ക്കും
പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. സ്വപ്നങ്ങളില്ലാതെ കണ്ണുനീരില്ലാതെ അർദ്ധരാത്രിക്കു നടുങ്ങി ഉണർന്നു നിൻ ഹസ്തമുപദാനമാക്കാതെ തോഴനാമൊറ്റയുറക്ക ഗുളികതൻ ചുംബനമുദ്രയൻ ചുട്ട നെറുകയിലേറ്റുകൊണ്ടൊറ്റയ്ക്കുറങ്ങാൻ പഠിച്ചു കഴിഞ്ഞു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ചുറ്റിനും രോദനമില്ലാതെ നിൻ മടിത്തട്ടിലല്ലാതെ നിൻ പൊന്നു കയ്യാലെ ഒരിറ്റു ജലം നുകരാതെ നിൻ കണ്ണിലെൻ ദൃഷ്ടി ചേർക്കാതെ നിൻ കണ്ണിലെൻ ദൃഷ്ടി ചേർക്കാതെ ഹാ യാത്ര ചോദിക്കാതെ നിൻ കണ്ണിലെൻ ദൃഷ്ടി ചേർക്കാതെ ഹാ യാത്ര ചോദിക്കാതെ ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. ഒറ്റയ്ക്കു വീണു മരിക്കാൻ പഠിച്ചു ഞാൻ. നന്ദി. ഭവ്യശ്രീ ഡൽഹി ചാപ്റ്റർ. നമസ്കാരം. ശ്രീ സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയുടെ ഏതാനും വരികളാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു താഴിരുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെയിടയില്ല, കൂട്ടിന് കിളികളില്ല. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു താഴിരുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെയിടയില്ല, കൂട്ടിന് കിളികളില്ല. പതിവു പോൽ കൊത്തി പിരിഞ്ഞു പോയി മെയ് ചൂടിൽ അടവെച്ചുയർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. പതിവു പോൽ കൊത്തി പിരിഞ്ഞു പോയി മെയ് ചൂടിൽ അടവെച്ചുയർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചു രാപൂവുണർന്ന നേരം. ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറ
ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞു കൊണ്ടൊരു കൊച്ചു രാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി. ഒടിയാ ചിറകു ചെറുതിളക്കി. നന്ദി, നമസ്കാരം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. ഗോത്ര സമൂഹത്തിൽ സാമൂഹിക മാറ്റവുമായി സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പിന്റെ സാമൂഹ്യ പഠനമുറികൾ. പട്ടികവർഗ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായി കമ്പ്യൂട്ടർ, ഇന്റർനെറ്റ്, ലൈബ്രറി തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളുള്ള 250ഓളം സാമൂഹ്യ പഠനമുറികളിലൂടെ അറിവിന്റെ പുതിയ വെളിച്ചം ഊരുകളിലേക്ക്. കമ്മ്യൂണിറ്റി ഹാൾ, മറ്റ് സമാന ഇടങ്ങൾ എന്നിവ കണ്ടെത്തി ഊരുകളിലെ അഭ്യസ്തവിദ്യരായ യുവതീ യുവാക്കളെ പരിശീലിപ്പിച്ച് ട്യൂട്ടർമാരാക്കി വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠനത്തിനൊപ്പം ഗൃഹപാഠങ്ങൾ ചെയ്യാനും പഠിക്കാനും ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ പഠന പ്രവർത്തനം നടത്തുന്നു. സാമൂഹ്യ പഠനമുറികളിലൂടെ അഭ്യസ്തവിദ്യരായ പട്ടികവർഗ യുവതീ യുവാക്കളുടെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം. കേരള സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ്. വളരുന്ന കേരളം, ഉയരുന്ന സമൂഹം, കൂടെയുണ്ട് പട്ടികവർഗ വികസന വകുപ്പ്. കിളിവാതിലിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിലെ വിജയികളുടെ കാവ്യാലാപനം കേൾക്കാം. ദുബായ് ചാപ്റ്ററിൽ നിന്നും വിനായക് ഗിരീഷ് കുമാർ. എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. സുഗതകുമാരി അമ്മയുടെ നീല കുറിഞ്ഞികൾ പൂത്തപ്പോൾ എന്ന കവിത സമാഹാരത്തിലെ ഇനി ഈ മനസ്സിൽ കവിതയില്ല എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. ഇനി മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി മനസ്സിൽ കവിതയില്ല, മണമില്ല, മധുവില്ല, മധുരമില്ല. ഇനി മനസ്സിൽ കിനാക്കളും പൂക്കളും മഴയും പ്രഭാതവും ബാക്കിയില്ല. ഇനി മനസ്സിൽ കവിതയില്ല, അഴകില്ല, പൂവുകൾ നിലാവ് തൂകാൻ അനുരാഗമില്ല, കണ്ണീരുമില്ല. വിരഹവും ഭീതിയും സ്നേഹമോഹങ്ങളും വ്യതയും പരാതിയും തീരെയില്ല. ഇനി ഈ മനസ്സിൽ കവിതയില്ല. ഇരുളും മനസ്സിനോണമില്ല, ചിരിയില്ല, കളിയില്ല, ചിറകുമില്ല. മല തേടിയോടും മലഞ്ചരിവില്ല,
ഇരുളും മനസ്സിലെന്നോണമില്ല, ഇനി ഈ മനസ്സിൽ കവിതയില്ല, ഇനി ഈ മനസ്സിലെന്തുള്ളതെന്നോ, ഇനി ഈ മനസ്സിലെന്തുള്ളതെന്നോ, കനിവിന്റെ 4-5 തുള്ളി മാത്രം, ഒരു കിണ്ടി വെള്ളവും അതിനുള്ളിൽ ഒരു കൊച്ചു തുളസിക്കതിരും കെടാവിളക്കും, ഒരു പിടിച്ചാമ്പലും ഏറ്റു കണ്ണീർ വീഴ്കയിലുടനതിൽ പൊങ്ങും പുകച്ചുരുളും, ഒരു ശബ്ദമില്ലാത്ത നിലവിളിയും മാത്രം. ഇവിടെ എന്നുള്ളിൽ മറ്റൊന്നുമില്ല, കവിതയ്ക്കു കൈനീട്ടിയെത്തിയോരേ, കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ, വെറും കരവുമായി പോകൂ, തിരിച്ചു പോകൂ, ഇനി മനസ്സിൽ കവിതയില്ല, ഇനി മനസ്സിൽ കവിതയില്ല, കവിതയ്ക്കു കൈനീട്ടിയെത്തിയോനേ, വെറും കരവുമായി പോകൂ, തിരിച്ചു പോകൂ. ശ്രീപൂർണ പി, ഗുജറാത്ത് ചാപ്റ്റർ. എല്ലാവർക്കും നമസ്കാരം. മനുഷ്യസ്നേഹിയും പ്രകൃതി സ്നേഹിയുമായ ശ്രീമതി സുഗതകുമാരി ടീച്ചറുടെ മരത്തിനു സ്തുതി എന്ന കവിതയ്ക്ക് ഇന്നും പ്രസക്തി ഏറെ. ഈ കവിതയിലെ ഏതാനും ചില വരികളാണ് ഇന്ന് ഞാൻ ചൊല്ലാൻ പോകുന്നത്. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതോഴുന്നേ, തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതോഴുന്നേ, നീലകണ്ഠ സ്വാമിയെ പോൽ വിഷം താനെ ഭുജിച്ചിട്ടു പ്രാണവായു തരുന്നോനായി ഇതോഴുന്നേ, കനിഞ്ഞു പൂക്കളും തേനും കനിയും നീട്ടി നിൽക്കുന്നിൻ നിറഞ്ഞ തൃക്കരങ്ങൾക്കായി ഇതോഴുന്നേ, മഴയായി കുളിരായി പശിയാറ്റും പഴമായി തുയിരിന്നു മരുന്നായി പണിക്കരുത്തായി, കുഞ്ഞിക്കൈയിൽ കളിപ്പാട്ട് ചിരിയായി വാർദ്ധകത്തിൻ ഖിന്നതയ്ക്കു താങ്ങി നിൽക്കാൻ ഊണുകമ്പായി, തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതോഴുന്നേ, കുരുന്നു തൊട്ടിലായി മണി മഞ്ചമായി ശാന്തമായി ഞങ്ങൾക്കുറങ്ങുവാൻ ഒടുക്കത്തെ കനൽ വീരിപ്പായി, ഒരിക്കൽ
ഒരിക്കലും പിരിയാത്ത കൂട്ടുകാരനായി ഞങ്ങൾ കനർക്ക കാരുണ്യവർഷം ചൊരിയുവോ നീ. വിരിഞ്ഞ മാറിലായി ഞങ്ങൾ തറയ്ക്കുന്ന മഴുപാടും അണിഞ്ഞു നിൽക്കുമാനീർന്ന നിലതോഴുന്നേ. മലവെള്ളക്കുത്തിലമ്മ ഇടിഞ്ഞോലിച്ചലിയാതെ പിടിച്ചു നിർത്തിയും മണ്ണിൽ ഉയർന്നിരച്ചും. തീക്കെടാത്ത മാതൃരത്തിൻ അമ്പരത്തിൻ സുധാവർഷ ധാരയൂരി നിറപ്പിച്ചു കരുതി വെച്ചും. അമ്മയെ കാത്തരുളുവാൻ തൃപാദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ചു കണ്ണുനീരോടിത തോഴുന്നേ. കാറ്റിനെ സൂര്യനെ വർഷ വാരിയെ ചൊൽപ്പടിക്കാക്കി കാത്തു നിൽക്കും നിനക്കായി ടിതോഴുന്നേ. തണുത്ത പൂന്തണൽ വീശി പടർന്നു ചൂഴ്ന്നു നിൽക്കുന്ന മരത്തിൻ്റെ തിരുമൂടിക്കിതോഴുന്നേ. അമ്മയെ കാത്തരുളുവാൻ തൃപാദങ്ങൾ തൊട്ടു വീണ്ടും കണ്ണിൽ വെച്ചു കണ്ണു നീരോടിത തോഴുന്നേ. ഇതാ തോഴുന്നേ, ഇതാ തോഴുന്നേ. നന്ദി. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മലയാളം. എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം. ആഹാ ചേച്ചി, സാരി കൊള്ളാലോ. സാരിയിലും അക്ഷരങ്ങളോ? മലയാളം അക്ഷരങ്ങൾ എഴുതിയ സാരി എവിടുന്ന് കിട്ടി? എനിക്കും വേണം. രമ്യ, ഞാനിത് നമ്മുടെ മലയാളം മിഷന്റെ സുവനീർ ഷോപ്പിൽ നിന്ന് ഓൺലൈനായി വാങ്ങിയതാ. സാരി മാത്രമല്ല, മലയാളം അക്ഷരം എഴുതിയ ടീഷർട്ടുകൾ, രസകരമായ മഗുകൾ, ബാഗുകൾ എല്ലാം ഉണ്ട്. നമ്മുടെ ഭാഷ ഇനി നടപ്പിലും ഉടുപ്പിലുമെല്ലാം നാലാൾ അറിയട്ടെ. മലയാളം മിഷൻ സുവനീർ ഷോപ്പ്. മലയാളം അണിയൂ, മലയാളിയാകൂ. മലയാളം മിഷൻ സുവനീർ ഷോപ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങുവാൻ മലയാളം മിഷനുമായി ബന്ധപ്പെടൂ. നമ്പർ 807-892-0247. കിളിവാതിലിൽ സുഗതാഞ്ജലി കാവ്യാലാപന മത്സരത്തിലെ വിജയികളുടെ കാവ്യാലാപനം കേൾക്കാം. എയ്ഡൻ ആഷ്ലി, ബഹ്റിൻ ചാപ്റ്റർ. നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയ കവയിത്രിയായ സുഗതകുമാരി ടീച്ചറിൻ്റെ ഒരു പാട്ട് പിന്നെയും എന്ന മനോഹര കവിതയാണ് ഞാൻ ഇന്ന് ഇവിടെ ആലപിക്കുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നോടിയാ ചിറകു ചെറുതിളക്കി. നോവുമെന്നോർത്തു പതുക്കെ അനങ്ങാതെ പാവം പണിപ്പെട്ടു പാടിടുന്നു. ഇടറുമീ ഗാനമൊന്നേറ്റു പാടാൻ കൂടെ ഇണയില്ല, കൂട്ടിനു കിളികളില്ല. പതിവു പോൽ കൊത്തി പിരിഞ്ഞു പോയി മെയ്ച്ചൂടിലടവെച്ചുയർത്തിയ കൊച്ചുമക്കൾ. ആർക്കുമല്ലാതെ വെളിച്ചവും ഗാനവും കാറ്റും മനസ്സിൽ കുടിയിരുത്തി. വരവായൊരന്തിയെ കണ്ണാലൊഴിഞ്ഞുകൊണ്ടൊരു ചുരാപ്പൂവുണർന്ന നേരം ഒരു പാട്ടുകൂടി
പതുക്കെ മൂളുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. ഇരുളിൽ തിളങ്ങുമി പാട്ടു കേൾക്കാൻ കൂടെ മരമുണ്ട്, മഴയുണ്ട്, കുളിരുമുണ്ട്, നിഴലുണ്ട്, പുഴയുണ്ട്, തലയാട്ടുവാൻ താഴെ വഴിമരച്ചോട്ടിലെ പുല്ലുമുണ്ട്. ആരുമില്ലെങ്കിലെന്തായിരം കൊമ്പത്ത് താരുകളുണ്ട്, താരങ്ങളുണ്ട്. ആ പാട്ടിലാഹ്ലാദത്തേനുണ്ട്, കനിവഴും സ്വപ്നങ്ങളുണ്ട്, കണ്ണീരുമുണ്ട്. ഒരു പാട്ടു പിന്നെയും പാടവേ തൻ കൊച്ചു ചിറകിൻ്റെ നോവ് മറന്നു പോകേ. ഇനിയും പറക്കില്ല എന്നതോർക്കാതെ ആ വിരിമാനമുള്ള പുണർന്നുകൊണ്ടേ. വെട്ടിയ കുറ്റിമേൽ ചാനിരുന്നാർദ്രമായൊറ്റ ചിറകിൻ്റെ താളമോടെ ഒരു പാട്ടു വീണ്ടും തെളിഞ്ഞു പാടുന്നിതാ. ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി, ചിറകൊടിഞ്ഞുള്ളൊരി കാട്ടുപക്ഷി. നന്ദി. ഭദ്ര ബാലകൃഷ്ണൻ, കുവൈറ്റ് ചാപ്റ്റർ. പ്രശസ്ത കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരി ടീച്ചറിൻ്റെ പശ്ചിമഘട്ടം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാൻ ചൊല്ലുന്നത്. ഹേ തുംഗസഹ്യഗിരിശൃംഗങ്ങളെ, മേഘദുന്ദുഭികളെ, വിയദ്ഗംഗയെ വിളിച്ചു മാറോടണച്ചായിരം പുഞ്ചിരിച്ചോലകളായൊരുക്കിയിടുന്ന മംഗളശ്യാമ മഹാവിപിനങ്ങളെ, ദൂരയ പാറപ്പുറത്തു തലപൊക്കി ഏകനായി കാവൽ നിൽക്കും സ്നേഹധീരതേ, ഒന്നു തൊടുമ്പോൾ ഒരു 100 പൂക്കളായി പൊങ്ങിപ്പറക്കും വനശലഭങ്ങളെ, അറിയുന്നിതേ മർത്യഭാഷയ്ക്കു വാക്കില്ല കടലിനെ കാടിനെ പാടി വാഴ്ത്താൻ. ഹേ നീല നീലഗിരിശൃംഗങ്ങളെ, ഹരിതഹസ്തങ്ങളായിരമുയർത്തിപ്പരത്തി ജലമേഘങ്ങളെ കുതറിയോടാതെ വാരിത്തടഞ്ഞു നിർത്തി പുൽകി അലിയിച്ചിടുന്ന മഹാസുഹൃതങ്ങളെ, മലമുഴക്കുന്ന വേഴാമ്പലിൻ ഘോഷമുണ്ട്, ഒഴുകി നീങ്ങുന്ന നാഗങ്ങളുണ്ട്, 1 കോടി മിന്നാമിനുങ്ങുകൾ മഴ പോലെ ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്. എല്ലാ മരങ്ങളും എല്ലാ ചെടികളും മിന്നിത്തുടിക്കുന്ന രാത്രിയുണ്ട്, പച്ചിച്ചു മഞ്ഞിച്ചു പൊന്നുപോൽ മിന്നിയും കെട്ടും തണുത്ത പ്രകാശവർഷം. മലമുഴക്കുന്ന വേഴാമ്പലിൻ ഘോഷമുണ്ട്, ഒഴുകി നീങ്ങുന്ന നാഗങ്ങളുണ്ട്,
ഒരു കോടി മിന്നാമിനുങ്ങുകൾ മഴ പോലെ ഒഴുകുന്ന പൊഴിയുന്ന രാത്രിയുണ്ട്. ശൈലേന്ദ്ര പാദങ്ങളിൽ തീ പിടിക്കുന്നു, ദിവ്യവക്ഷസിൽ കറുത്ത പുക പടരുന്നു. കരിമരുന്നിട്ടു പൊട്ടിത്തകർക്കും 100 മലകൾ അലറിക്കേണുടഞ്ഞു വീണടിയുന്നു. ഉറവകൾ നടുങ്ങി വറ്റുന്നു, 100,000 നിലവിളി ഉയർന്നു താഴുന്നു. വിരിമാറിൽ മുറിവു നിറയുന്നു, സഗൗരവം തലപൊക്കി നോക്കുന്നു സഹ്യൻ. ശൈലേന്ദ്ര പാദങ്ങളിൽ തീ പിടിക്കുന്നു, ദിവ്യവക്ഷസിൽ കറുത്ത പുക പടരുന്നു. കരിമരുന്നിട്ടു പൊട്ടിത്തകർക്കും 100 മലകൾ അലറിക്കേണുടഞ്ഞു വീണടിയുന്നു. ഉറവകൾ നടുങ്ങി വറ്റുന്നു, 100,000 നിലവിളി ഉയർന്നു താഴുന്നു. വിരിമാറിൽ മുറിവു നിറയുന്നു, സഗൗരവം തലപൊക്കി നോക്കുന്നു സഹ്യൻ. ഹേ തുംഗസഹ്യ മഹാശൈലമേ, വിയദ്ഗംഗയെ വിളിച്ചിറക്കുന്ന നിൻ തൃക്കാൽക്കൽ എൻ്റെ അറിയാക്കിടാങ്ങളെ ഓർത്തുകൊണ്ട് എൻ്റെ നാടിൻ പള്ളിവാളുപോൽ മിന്നുന്ന നിന്റെ തൃക്കാൽക്കൽ ഒരു കുന്നുപൂവുപോൽ സങ്കടം വാരിയർച്ചിപ്പേ. നന്ദി, നമസ്കാരം. റേഡിയോ മലയാളം, എവിടെയെല്ലാം മലയാളി അവിടെയെല്ലാം മലയാളം.